ടോപ്പ് ഗ്ലാസിൻ്റെ റബ്ബർ പൊട്ടിയിട്ട് വാട്ടർ ഡാമേജ് ആയിട്ട് വന്നൊരു ഡ്യൂക്ക് 200 മീറ്റർ ആണത്. വളരെയധികം നാളുകളായിട്ട് വെള്ളം ഇറങ്ങിയിട്ട് മൊത്തത്തിൽ ഡെഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു നമുക്ക് ഈ മീറ്റർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. കസ്റ്റമർക്ക് ഈ മീറ്റർ റിപ്പയർ ചെയ്യുന്നതിനോടൊപ്പം എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള രീതിയിലൊരു കളറും കൂടെ ചെയ്യണം എന്നുള്ളതായിരുന്നു റിക്വയർമെന്റ്. നമ്മളതിന്റെ മൊത്തം ഇഷ്യൂ സോൾവ് ചെയ്തിട്ട് ഈ കാണുന്ന ഒരു ലുക്കിലേക്ക് ആക്കിയിട്ടുണ്ട്. ശരിക്കും ഈ ഒരു ലുക്കല്ല, ഇതിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെയായിരുന്നു. ഇതേപോലെ നിങ്ങളുടെ ബൈക്കിന്റെയോ കാറിന്റെയോ സ്കൂട്ടറിന്റെയോ ഡിജിറ്റൽ മീറ്ററുകൾ റിപ്പയർ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ലൊക്കേഷൻ തൃശ്ശൂർ മണ്ണുത്തിയാണ്. ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്.